വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ മക്രോണിയാണ്. അതിന് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് നോക്കാം. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. 100 ഗ്രാം മക്രോണി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുത്തതാണ് ഇത്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം, ഒരുപാട് നേരം ജ്യൂസ് അടിക്കണ്ട. 2 കാപ്സിക്കം എടുത്തു, അതും ചെറുതായി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ബീൻസ് പയർ പച്ചയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാളയൊന്ന്, ഉരുളൻകിഴങ്ങും ഒരെണ്ണം, അതും ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും കൂടി വഴറ്റി വേണം എടുക്കാൻ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും നമ്മൾ പാകത്തിന് വേണം എടുക്കാൻ. അതേപോലെ തന്നെ ഉപ്പും പാകത്തിന് എടുക്കാവൂ. നമ്മൾ ആ മക്രോണി വേവിച്ചെടുത്തത് ഉപ്പിട്ടാണ്, അതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷമേ ഇട്ട് കൊടുക്കാവൂ. വെളിച്ചെണ്ണ. അടുത്തതായി നമുക്ക് ആ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ എടുത്തു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും കാപ്സിക്കയും ഒന്നിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതേപോലെ തന്നെ എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടിയും അതിൽ തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തക്കാളി ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി അതൊന്ന് വെള്ളം വറ്റി വരാൻ വേണ്ടി നമുക്ക് നോക്കാം. ഇപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു മണവും ഒക്കെ ഉണ്ട്. നമുക്ക് ആ മക്രോണിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. വെജിറ്റബിൾ മക്രോണി റെഡി. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, ഉണ്ടാക്കി കഴിക്കുക. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. താങ്ക് യു.